നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഇതിനകത്തേക്ക് 1 സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണിത്. മുളക് പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ പച്ചമുളകോ പിന്നെ സവോളയോ ഒന്നും ചേർക്കുന്നില്ല. പിന്നീട് നമ്മൾ ചേർക്കുന്നത് കായപ്പൊടിയാണ്. അപ്പോൾ കായപ്പൊടി ചേർത്തു. ഇനി കായപ്പൊടി ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർക്കുന്നു. അപ്പം വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉപ്പും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. അപ്പോൾ തീയൊക്കെ വളരെ കുറച്ച് വെച്ച് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. വളരെ സാവധാനത്തിൽ വെന്ത് അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ചോറിന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണിത്. ചോറ് കഴിക്കാനായിട്ട്